എല്ലാവരും ആൻഡ്രോയിഡിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ സോളമൻ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബോട്ട് എന്ന കമ്പനിയുടെ ഒരു വയർലെസ് ഹെഡ്ഫോണാണ്. നിങ്ങളിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നവരാകാം, അല്ലെങ്കിൽ നിങ്ങൾ PUBG ഗെയിം കളിക്കുന്നവരൊക്കെ ആകാം. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഒരു വയർലെസ് ഹെഡ്ഫോണാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ വിലക്കുറഞ്ഞ രീതിയിൽ വളരെ മികച്ച ഒരു ഹെഡ്ഫോണാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്ക് ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു ഹെഡ്ഫോണാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു ബോട്ടിൻ്റെ ഹെഡ്ഫോണാണ്. എക്സ്ട്രാ പവർഫുൾ ബാസ് നൽകുന്ന ഒരു ഹെഡ്ഫോണാണിത്. റോക്കേഴ്സ് പൈത്തൺ ഓൺ-ഇയർ വയർലെസ് ഹെഡ്ഫോണാണിത്. ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് വയർലെസ് ഹെഡ്ഫോണിൻ്റെ പടമൊക്കെ കാണുവാൻ സാധിക്കും. ഫ്രണ്ടിൽ നമുക്ക് പ്രോഡക്റ്റും അതിൻ്റെ പേരും മാത്രമേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കാണുവാൻ സാധിക്കും. ഇത് മ്യൂസിക് പ്ലേ ബാക്ക് 10 hours ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ചാർജിങ് ടൈം 2 hours ആണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റാൻഡ് ബൈ ടൈം അപ് ടു 180 hours ആണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സൗണ്ടും എക്സ്ട്രാ ബാസ് സൗണ്ടും ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ആൻഡ്രോയിഡ്, iOS, വിൻഡോസ് ഡിവൈസുകളിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ബിൽഡ് ഇൻ റീചാർജബിൾ ബാറ്ററീസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കോള് പിക്കപ്പ് ആൻഡ് റീഡയൽ ചെയ്യാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് ഇയർ കപ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ മൈക്രോഫോൺ വിത്ത് വോളിയം കൺട്രോൾ ഇത് നമുക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ പാക്കേജ് കണ്ടന്റ് നോക്കുകയാണെങ്കിൽ നമുക്കിതിനകത്ത് ഒരു ഹെഡ്ഫോൺ, അതുപോലെ തന്നെ ഒരു USB ചാർജിങ് കേബിൾ, ഒരു ഓഡിയോ കേബിളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് അൺബോക്സ് ചെയ്യുമ്പോൾ ആദ്യം കാണാൻ സാധിക്കുന്നത് നമ്മളുടെ ബോട്ടിൻ്റെ ഹെഡ്ഫോണാണ്. അതുപോലെ തന്നെ ഒരു യൂസർ മാനുവൽ കാണുവാൻ സാധിക്കുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഓക്സ് കേബിൾ, അതുപോലെ തന്നെ ഒരു USB ചാർജിങ് കേബിൾ, അതുപോലെ തന്നെ ഒരു വാറണ്ടി കാർഡും നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ബോക്സ് അൺബോക്സ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇതിനെ നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് എന്തൊക്കെയാണ് ഹെഡ്സെറ്റിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഹെഡ്ഫോൺ നോക്കുകയാണെങ്കിൽ നമുക്ക് റോക്കേഴ്സ് പൈത്തൺ എന്ന് പറഞ്ഞ ലോഗോ ആദ്യം തന്നെ നമുക്ക് എടുത്ത് കാണുവാൻ സാധിക്കും. റൈറ്റ് സൈഡിലായിട്ട് വളരെ മികച്ച രീതിയിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല ബോട്ടിൻ്റെ ലോഗോയും നമുക്ക് മുകളിലായിട്ട് കാണുവാൻ സാധിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹെഡ്ഫോണാണിത്. വളരെ മികച്ച ബിൽഡ് ക്വാളിറ്റിയാണ് ഈ ഹെഡ്ഫോൺ നമുക്ക് കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഇയർ കപ്സ് ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. പിന്നീട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബട്ടൺസ് നോക്കുമ്പോൾ നമുക്ക് മ്യൂസിക് നെക്സ്റ്റ് പ്രിവ്യൂ ചെയ്യാനും വോളിയം അപ്പ് ഡൗൺ ചെയ്യാനുള്ള ബട്ടൺസ് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ചാർജ് ചെയ്യാനുള്ള പോർട്ട്, USB പോർട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ നമുക്ക് നമ്മുടെ ഡുവൽ മോഡാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു ഓക്സ് കേബിൾ കുത്താനുള്ള സൗകര്യം ഇതിനകത്ത് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ഈ താഴെ കാണുന്ന ഓക്സ് കേബിളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്കിത് ബോക്സിൻ്റെ കൂടെ ലഭിക്കുന്നതാണ്. ഈ ഓക്സ് കേബിൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ചാർജൊക്കെ തീരുകയാണെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് സോങ് കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് സൈഡിൽ കാണുന്ന പവർ ബട്ടൺ ഇത് ഉപയോഗിച്ചാണ് നമ്മൾ എൻ്റെ റീഡയൽ പിക്കപ്പ് ഒക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഓണാക്കുമ്പോൾ സൈഡിൽ ഒരു ബ്ലൂ കളർ ലൈറ്റ് കാണാൻ സാധിക്കും. അപ്പോഴാണ് അത് ഓണാകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബോട്ട് റോക്കേഴ്സ് പൈത്തൺ എന്ന് പറഞ്ഞ ഒരു ബ്ലൂടൂത്ത് നിങ്ങൾക്ക് ഇതിൽ കാണുവാൻ സാധിക്കും. അതിനുശേഷം ചെയ്യേണ്ടത് എന്തെന്നാൽ നമ്മളുടെ ഹെഡ്ഫോണിൻ്റെ പവർ ബട്ടൺ ഹോൾഡ് ചെയ്ത് പ്രസ് ചെയ്തുകൊണ്ട് നമ്മളിത് പെയർ ചെയ്യുക. പെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് കണക്റ്റ് ആകുന്നത് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരും എത്ര ശതമാനം ബാറ്ററി ചാർജ് ഉണ്ടെന്നും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി നിങ്ങൾക്ക് ഓക്കെ എന്നുള്ളത് കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്കൊരു ചെറിയ സോങ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഹെഡ്ഫോണിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഹെഡ്ഫോൺ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി ലിങ്ക് കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ഗൈസ്.